സംഗീതം മാനസിക സന്തോഷത്തിലേക്ക് എന്ന ആശയത്തെ അടിസ്ഥാനമാക്കിയുള്ള ഞങ്ങളുടെ 33ാമത്തെ എപ്പിസോഡിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് ഞങ്ങൾ പരിചയപ്പെടുന്നത് മായാമാളവ ഗൗളരാഗമാണ്. ഈ രാഗത്തിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ വളരെയധികം റിലാക്സേഷൻ തരുന്ന ഒരു രാഗമാണ്. അതുപോലെ തന്നെ വളരെയധികം മെഡിറ്റേറ്റീവ് പവറുള്ള ഒരു രാഗമാണ്. ഇതിൻ്റെ വേറൊരു പ്രത്യേകത, ഈ രാഗത്തിലുള്ള പാട്ടുകൾ കേൾക്കുന്ന അറ്റ്മോസ്ഫിയർ തന്നെ പ്രത്യേക രീതിയിൽ ഒരു എനർജൈസേഷൻ നടക്കുന്നുണ്ടെന്നാണ്. നമുക്കറിയാം, അറ്റ്മോസ്ഫിയറിന് വളരെയധികം പ്രാധാന്യമുണ്ട്. ഇപ്പം അമ്പലങ്ങളിൽ പോയി പ്രാർത്ഥിക്കുന്നു, അല്ലാതെ ഒരു സ്ഥലത്തു നിന്ന് പ്രാർത്ഥിക്കുന്ന തമ്മിൽ വലിയ വ്യത്യാസമാണ്. കാരണം പ്രാർത്ഥിക്കാനുള്ള എല്ലാവിധ അറ്റ്മോസ്ഫിയറും ഉള്ള ഒരു സ്ഥലമാണ് അമ്പലം അല്ലെങ്കിൽ ദേവാലയം. അതുപോലെ തന്നെ നമ്മൾ ഫിലിം കാണുവാണെങ്കിൽ ആ ഫിലിം കാണുന്നതിന് നമുക്ക് എന്തുണ്ട്, ഒരു അറ്റ്മോസ്ഫിയർ. തിയേറ്ററിൽ പോയി കാണുന്ന ആ ഒരു അറ്റ്മോസ്ഫിയറിക് എഫക്റ്റ് നമുക്ക് വീടുകളിൽ നിന്ന് സിനിമ കാണുമ്പോൾ ലഭിക്കുന്നില്ല. അപ്പോൾ ഓരോ കാര്യങ്ങൾക്കും അതിൻ്റെതായ ഒരു അറ്റ്മോസ്ഫിയറിക് എനർജൈസേഷൻ. ഈ മായാമാളവ ഗൗള രാഗത്തിലെ പാട്ടുകൾ ഉള്ള ഒരു അറ്റ്മോസ്ഫിയർ എന്ന് പറഞ്ഞാൽ വളരെ റിലാക്സിങ് ആൻഡ് മെഡിറ്റേഷനോട് കൂടിയിട്ടുള്ള ഒരു അറ്റ്മോസ്ഫിയർ ആയിരിക്കും. ആ രീതിയിലായിരിക്കും ആ അറ്റ്മോസ്ഫിയർ എനർജൈസ് ചെയ്തിട്ടുള്ളത്. അതേപോലെ തന്നെ വളരെയധികം ആനന്ദം നൽകുന്ന ഒരു രാഗമാണ്. ശാന്തമാണ്, അതോടൊപ്പം തന്നെ വളരെയധികം ആനന്ദം പ്രദാനം ചെയ്യും. മനസ്സിന് വളരെയധികം കുളിർമയും ആനന്ദവും നൽകുന്ന ഒരു അറ്റ്മോസ്ഫിയർ എടുക്കാൻ ഈ രാഗത്തിന് വളരെയധികം കഴിവുണ്ട്. അതായത് പ്രകൃതിയെ എനർജൈസ് ചെയ്യാൻ പറ്റും, സറൗണ്ടിങ്സിനെ എനർജൈസ് ചെയ്യുന്ന രാഗമാണ്. അതുപോലെ തന്നെ നമ്മുടെ തേർഡ് ചക്ര, മുന്നുള്ള എപ്പിസോഡുകൾ നമ്മൾ പറഞ്ഞിട്ടുണ്ട്, 7 ചക്രങ്ങളാണുള്ളത്. ആ ഓരോ ചക്രാസിനും നമ്മുടെ ഓരോരോ ഡ്യൂട്ടീസ് ഉണ്ട്. അപ്പോൾ തേർഡ് ചക്രേനെ വളരെയധികം വേഗത്തിൽ ഇൻഫ്ലുവൻസ് ചെയ്യുന്ന ഒന്നാണ് ഈ മായാമാളവ ഗൗളരാഗം. ഇപ്പോൾ റിലീജിയസ് ആയിട്ടുള്ള പാട്ടുകൾ, ഡിവോഷണൽ സോങ്സ്, നല്ലൊരു ഭൂരിപക്ഷം ഡിവോഷണൽ സോങ്സും ഈ ഒരു രാഗത്തിലാണ് സെറ്റ് ചെയ്തിട്ടുള്ളത്. മറ്റൊന്നുകൊണ്ടല്ല, ആ പാട്ട് വെച്ച് കഴിയുമ്പം ആ ചുറ്റുപാടുകൾ, ആ അറ്റ്മോസ്ഫിയർ തന്നെ ഒരു പ്രത്യേക എനർജി ആയിട്ട് മാറുക. അതുകൊണ്ടാണ് ഈ രാഗം ഡിവോഷണൽ സോങ്സിന് കൂടുതലായിട്ട് സെറ്റ് ചെയ്യാനായിട്ട്. പിന്നെ ഇതിൻ്റെ വേറൊരു പ്രത്യേകത, നമ്മുടെ ശരീരത്തിൽ ടോക്സിൻസ് ഉണ്ട്. ടോക്സിൻസ്, അത് ടോക്സിൻസിൻ്റെയൊക്കെ അതിപ്രശ്നം വരുമ്പോൾ നമുക്ക് സ്കിൻ പ്രോബ്ലംസും അങ്ങനെ കണ്ണിന് ഇറിറ്റേഷൻ, അങ്ങനെ കുറേ പ്രശ്നങ്ങൾ നമ്മൾ ശാരീരികമായി ഉണ്ടാവുന്നുണ്ട് ടോക്സിൻസ് കുടിക്കുന്നത്. അപ്പോൾ അതിന് നമ്മൾ ആയുർവേദ മരുന്നുകൾ അല്ലെങ്കിൽ പല മരുന്നുകൾ കഴിച്ചാണ് നമ്മൾ ആ ടോക്സിൻസ് ഒഴിവാക്കുന്നത്. അതുപോലെ സ്കിൻ ഡിസീസുമായിട്ട് നമ്മൾ ചെന്ന് കഴിയുമ്പോൾ ഓട്ടോമാറ്റിക്കായിട്ട് ഡോക്ടേഴ്സ് ആദ്യം ചെയ്യുന്നത് ഈ ടോക്സിൻസ് ഒഴിവാക്കാനുള്ള മെഡിസിൻസ് ആണ്, ബ്ലഡ് പ്യൂരിഫിക്കേഷനുള്ള മെഡിസിൻസ് ആണ്. അപ്പോൾ നമ്മുടെ ശരീരത്തിൽ നിന്നുള്ള ടോക്സിൻസ് ഒഴിവാക്കാൻ വളരെയധികം ഗുണം ചെയ്യുന്ന ഒരു രാഗമാണ് മായാമാളവ ഗൗള. അപ്പോൾ മെഡിസിനൽ പവറുണ്ട്, അതേപോലെ തന്നെ മെഡിറ്റേഷണൽ പവർ, രണ്ടും ഒരേപോലെ ഒത്തുചേർന്ന ഒരു രാഗമാണ് മായാമാളവ ഗൗള. ഈ രാഗത്തിലെ കുറച്ച് പാട്ടുകൾ എൻ്റെ സുഹൃത്തും സംഗീതജ്ഞനുമായ ശ്രീ ചേർത്തല ചന്ദ്രബോസ് സാർ നിങ്ങളെ പരിചയപ്പെടുത്തുന്നതാണ്. നമസ്കാരം, ഞാൻ ചേർത്തല ചന്ദ്രബോസ്. സാധാരണ പോലെ തന്നെ ഇന്നും നമ്മൾ വളരെ വ്യത്യസ്തമായ ഒരു രാഗവുമായിട്ടാണ് സഞ്ചരിക്കുന്നത്. സംഗീത വിദ്യാർത്ഥികളൊക്കെ ഇഷ്ടംപോലെ കേട്ടിട്ടുള്ള മനോഹരമായ ഒരു രാഗം മായാമാളവ ഗൗള. മായാമാളവ ഗൗള രാഗത്തെക്കുറിച്ച് വളരെ വിശദമായിട്ട് ബിജു സാർ നിങ്ങൾക്ക് പറഞ്ഞ് മനസ്സിലാക്കി തന്നു. ഇനി നമുക്ക് മായാമാളവ ഗൗള രാഗത്തിൽ ഉണ്ടായിട്ടുള്ള മലയാളേതര ഭാഷകളിലുള്ള ചലച്ചിത്ര ഗാനങ്ങൾ ഏതൊക്കെയാണെന്ന് പരിശോധിക്കാം. നമുക്കതിൻ്റെ ഡീറ്റെയിലേക്ക് പോകാം. മായാമാളവ ഗൗള രാഗത്തിൽ പെട്ടെന്ന് മനസ്സിലേക്ക് വരുന്ന ഒരു മനോഹര ചലച്ചിത്ര ഗാനമുണ്ട്, മലയാള ചലച്ചിത്ര ഗാനം. ഒരു ചിരി കണ്ടാതി ആ ഗാനം. ഈ ഗാനം ആലപിക്കുന്നത് അജയാണ്. അജയുടെ സ്വദേശം തലശ്ശേരിയാണ്. ഈ ഗാനം ആലപിക്കുന്നതിനായി ഒത്തിരി സ്നേഹത്തോടെ സന്തോഷത്തോടെ അജയനെ ഞാൻ സ്വാഗതം ചെയ്തു.
ഒരു ചിരി കണ്ടാൽ കണി കണ്ടാൽ അത് മതി, ഒരു വിളി കേട്ടാൽ മൊഴി കേട്ടാൽ അത് മതി. അണിയാരപ്പന്തലിനുള്ളിൽ അരിമാവിൻ കോലമിടാം, തിരുതേവിക്കോവിലിനുള്ളിൽ തിറയാട്ടക്കുമ്മിയിടാം. ഈ കുഞ്ഞാകിളി കൂവുന്നത് കുയിലിനറിയുമോ? ഒരു ചിരി കണ്ടാൽ കണി കണ്ടാൽ അത് മതി, ഒരു വിളി കേട്ടാൽ മൊഴി കേട്ടാൽ അത് മതി. പൂവാലൻ കോഴി ഒരു പൂഞ്ചാത്തൻ കോഴി, ചിറകാട്ടിക്കൂവേണം പുലരാൻ നേരം പോയി. കുന്നും മേലാടും ചെറുകുന്നിൻ മണിച്ചൂര്യൻ, ഉലയൂതിക്കാച്ചേണം ഉരുളിയിൽ നെയ്യെണ്ണ. പരലുകൾ പുളയണ പുഴയുടെ നീറ്റിൽ നീരാടും നേരം, കുനുകുന പൊഴിയണ മഴയുടെ പാട്ടിൽ കൂത്താടും നേരം. കാറ്റേ വന്നു കൊഞ്ചുമോ കനവിൽ കണ്ട കാര്യം, ഒരു ചിരി കണ്ടാൽ കണി കണ്ടാൽ അത് മതി, ഒരു വിളി കേട്ടാൽ മൊഴി കേട്ടാൽ അത് മതി. മായാമളവ് ഗൗഡരാഗത്തിൽ TS രാധാകൃഷ്ണൻ സാറ് സംഗീത സംവിധാനം നിർവഹിച്ച് തുളസി തീർത്ഥം എന്ന ആൽബത്തിൽ മനോഹരമായൊരു ഭക്തിഗാനം. ശ്രീ മഹാദേവോ നമഃ മംഗല്യ ശ്രീം ദേവോ നമഃ. അതെ, ഈ ഗാനം ആരംഭിക്കുന്നത് രാമകൃഷ്ണൻ. അദ്ദേഹം വയനാട് കൽപ്പറ്റ സ്വദേശിയാണ്. രാമകൃഷ്ണനെ ഈ ഗാനം ആലപിക്കുന്നതിനായി ഒത്തിരി സ്നേഹത്തോടെ സന്തോഷത്തോടെ ഞാൻ സ്വാഗതം ചെയ്യും. ശ്രീ മഹാദേവോ നമ മംഗല്യ ശ്രീയെഴും ദേവോ നമ. ശ്രീ മഹാദേവോ നമ മംഗല്യ ശ്രീയെഴും ദേവോ നമ. കലയും കാലവും ഏകിടും താളം, കവിയും ശൃംഗേ താണ്ഡവമേളം. ശ്രീ മഹാദേവോ നമ മംഗല്യ ശ്രീയെഴും ദേവോ നമ. കലയും കാലവും ഏകിടും താളം, കവിയും ശൃംഗേ താണ്ഡവമേളം. ശ്രീ മഹാദേവോ നമ മംഗല്യ ശ്രീയെഴും ദേവോ നമ. ഗിരിമകൾ കൂണുന്ന ദേവനിൻ രൂപം, മിഴിയില നാരകം കാണേണം. ഗിരിമകൾ കൂണുന്ന ദേവനിൻ രൂപം, മിഴിയില നാരകം കാണേണം. ശ്രീശൈലവാസന്റെ കാരുണ്യം, ശ്രീശൈലവാസന്റെ കാരുണ്യമീ ഭക്തദാസരിൽ നീളേ നീളേണം. ജീവിതം സാഫല്യം നേടേണം. ശ്രീ മഹാദേവ്. അടുത്ത ഈ രാഗത്തിലെ മറ്റൊരു ഗാനം തമിഴ് ചലച്ചിത്ര ഗാനം. പെട്ടെന്ന് മനസ്സിലേക്ക് വരുന്നത് മധുരൈ മരുകുരുന്തുവാസം. ആ ഗാനം മനോഹരമായി തമിഴ് ചലച്ചിത്ര ഗാനം ആലപിക്കുന്നത് ജിതേഷ് സാവന്ത്. ജിതേഷ് വയനാട് കൽപ്പറ്റ സ്വദേശിയാണ്. ജിതേഷിനെ ഒത്തിരി സ്നേഹത്തോടെ സന്തോഷത്തോടെ ഈ ഗാനം ആലപിക്കുന്നതിനായിട്ട് സ്വാഗതം ചെയ്യും. மதுரமறி கொழுந்து வாசம் ஏராசாத்தி உன்னுடைய நேசம். மதுரமறி கொழுந்து வாசம் ஏராசாத்தி உன்னுடைய நேசம்.
மானோட பார்வை மீனோட சேரும், மானோட பார்வை மீனோட சேரும், மறையாம என்ன தொட்டு பேசும், இது மறையாத என்னுடைய பாசம். மதுரை மாறி கொழுந்து வாசம், ஏரா சாத்தி உன்னுடைய நேசம். வெட்டுனா வெட்டிக்கிட்டு இட்டு கட்டி பாடிக்கிட்டு, கட்டுனா ரகம் எல்லாம் மலை உன்னை கட்டி புட்டு. வெட்டுனா வெட்டிக்கிட்டு எட்டிக்கிட்டு பாடிக்கிட்டு, கட்டுனா ரகம் எல்லாம் மலை உன்னை கட்டி புட்டு. குட்டுனா குட்டியதை எங்கழுத்து போட்டு புட்டு, உன்னை மட்டும் விட்டு புட்டு, தலைகிட்ட மறந்து குட்டு. நீதான என்னுடைய ராகம், என் நெஞ்செல்லாம் உன்னுடைய தாளம். 7 ஜென்மம் உன்னை பாடும், உன்னோட பாட்டுக்காரன் பாடும். என் மனசு இன்னும் நிறைஞ்சதடி, தரையடிச்சு பறக்குதடி, மதுரை மாறி கொழுந்து வாசம், ஏரா சாத்தி உன்னுடைய நேசம். மானோட பார்வை மீனோட சேரும், மானோட பார்வை மீனோட சேரும், மறையாம என்ன தொட்டு பேசும், இது மறையாத என்னுடைய பாசம். மதுரை மாறி கொழுந்து வாசம், ஏரா சாத்தி என்னுடைய நேசம். மதுரை மாறி கொழுந்து வாசம், ஏரா சாத்தி உன்னுடைய நேசம். ഈ രാഗത്തില് മായാമാളവ് ഗൗഡ രാഗത്തില് മനോഹരമായ മറ്റൊരു തമിഴ് ചലച്ചിത്രമാണ് ചിന്നത്തമ്പി എന്ന ചിത്രത്തില് ഇളയരാജ സാർ സംഗീത സംവിധാനം ചെയ്തതാണ്. കുയിലപ്പുടിച്ച് കൂണ്ടിലടച്ച് കൂവ ചൊല്ലുകിற ഉലകം. അതെ, ഞാൻ അതിന്റെ കുറച്ച് ഭാഗം ഓടക്കുഴലിൽ വായിക്കാൻ സാധിക്കും. മായാമാളവ് ഗൗഡ രാഗത്തിലെ മറ്റൊരു മനോഹരമായ ഗാനം ആലപിക്കുന്നു ജിജി ടീച്ചർ. വയനാട് കൽപ്പറ്റ ചുണ്ട സ്വദേശിയാണ്. ഈ ഗാനം ആലപിക്കുന്നതിനായി ടീച്ചറിനെ ഒത്തിരി സ്നേഹത്തോടെ ബഹുമാനത്തോടെ സ്വാഗതം ചെയ്തു. കേടുമയങ്ങിയോരൻ പൈതലേ കാനനമൈനകൾ
വാവാവോ കനിപോലും പൂങ്കാറ്റോ താരാട്ടായി വന്നു. ഉണ്ണി വാവാവോ കനിപോലും പൂങ്കാറ്റോ താരാട്ടായി വന്നു. കേണുമയങ്ങിയോരൻ പൈതലേ കാനനമൈനകൾ തേനൂട്ടിയോ. നിഴലിൽ ഞാൻ വേനൽ കാറ്റിൻ അഴലില്ലോരാത്മാവല്ലേ ആരിരാരിരോ. ഒരു തുള്ളി കണ്ണീർ തീർത്ഥം ചൊരിയുന്നു മേഘം പാടി ആരിരാരിരോ. ഏതോ വാനാന്തം ചൂടും രാപ്പൂക്കൾ നമ്മൾ, ഏതോ വിവാദം തേടും രാപ്പാടികൾ, ഏതോ വിവാദം ചൂടും രാപ്പൂക്കൾ നമ്മൾ, ഏതോ വിവാദം തേടും രാപ്പാടികൾ. എന്നാത്മഗന്ധം കാറ്റിനു നൽകി ഇനി മുൾത്തടത്തിൽ വാടി വീഴാൻ വിധി. കേണുമയങ്ങിയോരൻ പൈതലേ കാനനമൈനകൾ തേനൂട്ടിയോ. ഉണ്ണി വാവാവോ കനിപോലും പൂങ്കാറ്റോ താരാട്ടായി വന്നു. ഉണ്ണി വാവാവോ കനിപോലും പൂങ്കാറ്റോ താരാട്ടായി വന്നു. കേണുമയങ്ങിയോരൻ പൈതലേ കാനനമൈനകൾ തേനൂട്ടിയോ. ഈ രാഗത്തിലുള്ള മറ്റൊരു മനോഹര ഗാനം 1989 പുറത്തിറങ്ങി വർണ്ണം എന്ന ചിത്രത്തിലെ ദളമർമർ എന്ന് തുടങ്ങുന്ന ഈ ഗാനം ആലപിക്കുന്നത് അജയ്. കണ്ണൂർ തലശ്ശേരി സ്വദേശിയാണ്. അജയിനെ ഒത്തിരി സ്നേഹത്തോടെ വാത്സല്യത്തോടെ ഈ ഗാനം ആലപിക്കുന്നതിനായിട്ട് സ്വാഗതം ചെയ്യും. ദലമർമരം ദലമർമരം ഒരു വർഷബിന്ദുവിൽ അലിയുകയാണൊരു ദലമർമരം. ഒരു സുഖസ്പർശത്തിൽ കുതിരുകയാണൊരു സ്വരസംഗമം. ദലമർമരം ദലമർമരം ഒരു വർഷബിന്ദുവിൽ അലിയുകയാണൊരു ദലമർമരം. അമൃത നിഷന്ദിയാം നിമിഷ പുഷ്പങ്ങൾ ആശ്ലേഷ ലതയിലുറങ്ങി. അമൃത നിഷന്ദിയാം നിമിഷ പുഷ്പങ്ങൾ ആശ്ലേഷ ലതയിലുറങ്ങി. ഇതളോടിതൾ ചേർന്നലവദ്യമാമൊരു നിർവേദ ലയമായി മാറി. ആത്മാവിലെങ്ങോ മഴവില്ലിൻ തരികൾ താനേ നിറയുകയായി. ദലമർമരം ദലമർമരം ഒരു വർഷബിന്ദുവിൽ അലിയുകയാണൊരു ദലമർമരം. ഈ രാഗത്തിലെ മറ്റൊരു മനോഹര ഗാനം 1998 പുറത്തിറങ്ങിയ സുന്ദര കില്ലാടി എന്ന സിനിമയിലെ കൂടാരക്കൂട്ടിൽ തേങ്ങും കുയിലേ. ഈ ഗാനം ആലപിക്കുന്നത് വയനാട് കൽപ്പറ്റ സ്വദേശിയായ ഡോക്ടർ. അദ്ദേഹത്തെ വളരെ ബഹുമാനത്തോടെ സ്നേഹത്തോടെ ഈ ഗാനം ആലപിക്കുന്നതിനായിട്ട് സ്വാഗതം ചെയ്യും.
കൂടാരക്കൂട്ടിൽ തേങ്ങും കുയിലേ, ആകാശം തേടും നീലക്കുയിലേ, കൂരിരുളിൽ സ്വന്തം ശ്രുതി ചികയും കുയിലേ, നീ എന്റെ ഇനം മറന്നോ ചൊല്ലൂ, ഈ നെഞ്ചിൻ താളം മറന്നോ കുയിലേ, കൂടാരക്കൂട്ടിൽ തേങ്ങും കുയിലേ. പുലരികൾ വീണ്ടും വിരിയും നേരം ഞാനോ നീയോ ആരറിഞ്ഞു, വിട പറയാനെൻ വിധിയാണെങ്കിൽ പോകാം മൂകം ഞാനിനിയും കുയിലേ, പൂങ്കുയിലേ. ജീവിതം വീണ്ടും നീ തേടുന്നുവെങ്കിൽ, ഒരു മുറ നീ എന്നെ അറിയുന്നുവെങ്കിൽ, പാടാനിന്നും താമസമെന്തേ കുയിലേ, കുയിലേ, കൂടാരക്കൂട്ടിൽ തേങ്ങും കുയിലേ, ആകാശം തേടും നീലക്കുയിലേ. മായാമാളവ ഗൗള രാഗത്തിൽ സാധാരണ പോലെ തന്നെ, ഞാൻ എപ്പോഴും പറയാറുള്ള പോലെ തന്നെ, നിരവധി അനവധി ഗാനങ്ങൾ ഈ രാഗത്തിൽ ഉണ്ടായിട്ടുണ്ട്. പെട്ടെന്ന് മനസ്സിലേക്ക് വന്ന കുറച്ച് ഗാനങ്ങളാണ് ഇന്ന് നമ്മൾ ഈ രാഗത്തിലൂടെ പരിചയപ്പെട്ട ഈ രാഗത്തിലുള്ള ഗാനം. ഇന്നത്തെ സമയപരിധി നമുക്ക് ഇവിടെ തീരുകയാണ്. അടുത്ത ദിവസം 34ാമത്തെ നമ്മുടെ എപ്പിസോഡിൽ തികച്ചും വ്യത്യസ്തമായ മറ്റൊരു രാഗവും അതിൻ്റെ സവിശേഷതകളും അതിലുണ്ടായിട്ടുള്ള സിനിമ ഗാനങ്ങളും ഒക്കെ വീണ്ടും നമുക്ക് പരിചയപ്പെടാം. വീണ്ടും നമുക്ക് കണ്ടുമുട്ടാം. കണ്ടുമുട്ടുന്നത് വരെ നന്ദി, നമസ്കാരം.